പഞ്ചമൻ കാട്ടിലെ പഞ്ചാരക്കുന്നിലെ പുഞ്ചിരി മൊഞ്ചുള്ള ചെല്ലക്കിളികൾ ചേലുള്ള ചേല ചുറ്റി പൂഞ്ചോല ചാഞ്ചാടി ചന്തമുള്ള ചിന്തുകൾ പാടും ചെന്താമരകൾ ഞങ്ങൾ പഞ്ചമൻ കാട്ടിലെ കുറത്തികൾ. കലപിലപില കനക കൊലുസ് മുത്തുമണി പൊന്നരഞ്ഞ കുലകുല കുല കൂന്തലമ്മ കുണുകുണു കുണുമൂക്കുത്തിയും കണ്ണുകള് സൂചിമുന പുഞ്ചിരിയോ പാൽ നിലാവ് അംഗചലന സമ്പുഷ്ട ദിവി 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 നടനമാ. നാടിൻ വിപത്തു കണ്ട് മലദൈവം അരുളി ചെയ്ത് തെന്മല താണ്ടി വന്ന കുറത്തികൾ ഞങ്ങൾ. ദേവീ മാഹാത്മ്യം കഥനം ചെയ്യാൻ ഏഴുതവൃതമെടുത്ത കരിനീല കണ്ണുള്ള കന്നികൾ ഞങ്ങൾ. കാളിയമ്മ ദാരുകന്റെ ശിരസു മുറിച്ചു, എന്നാൽ അതിനുശേഷം കഥ എന്തെന്നറിയോ? ദാരുകന്റെ പെണ്ണവൾ സുന്ദരി മാരിനി കാന്തൻ മരിച്ചതിൽ വിങ്ങുന്ന മനസ്സുമായി കാട്ടിനുള്ളിൽ ഘോരമാം തപസ്സു ചെയ്തു. പ്രത്യക്ഷനായി പരമശിവൻ തന്റെ വിയർപ്പു തുള്ളി നൽകി അനുഗ്രഹിച്ചു. ഈ വിയർപ്പു തുള്ളി നീ ആർക്കു നേരെറിഞ്ഞുവോ? മസൂരി എന്നൊരു ദീനം വരും, അവർ നിന്നെ പാലും പഴവും നൽകി പൂജിക്കും. നീ മാരിയമ്മൻ കോവിലിലെ ദേവിയാകും. വരം നേടി മാരിനി മടങ്ങിയിടവേ വഴിമത്തി കണ്ടു മഹാകാളിയെ. ഉള്ളിലെ രോക്ഷം പരിഹാരമാ ഏതാനും തുള്ളികൾ വലിച്ചെറിഞ്ഞു. കാളി തന്മേൽ ദീന ഗുരുക്കൾ പൊങ്ങി. കഥയറിഞ്ഞു ശിവൻ വിഷാദനായി പിറവി കൊടുത്തു ഖണ്ഡാകർണനെ. കാളിതൻ ദീനം മാറ്റാൻ യാത്രയാക്കി നാവിനാൽ നക്കിയെടുത്തു ദീനം. മുഖത്തോടടുത്തപ്പോൾ തടുത്തു ദേവി. ഒരു ദാതൻ മക്കൾ തൻ മുഖം ചേർത്തുകൂടാ. മുഖത്തു കലകളായി ഇന്നും വാഴുന്നു ശ്രീഭദ്ര. തെക്കുമാറി ദൂരെയൊരു ക്ഷേത്രമുണ്ട്, ഹരിമാരെ കാൽ കഴുകി പൂജിച്ചിടും. ആ കഥ എന്തെന്നറിയുമോ നാട്ടുകാരെ? എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാമെന്നായി അടിയാർക്കും കുമ്പിടാം ഭഗവതിയെ. പുലയത്തി പെണ്ണവൾ കുഞ്ഞിക്കാളി ദേവിയെ ഭജിക്കുന്ന കൊച്ചു പെണ്ണ്. ഏഴാം യാമത്തിൽ എഴുന്നേറ്റു പെണ്ണ്, കണ്ണാടിയാറ്റിൽ കുളിച്ചു പെണ്ണ്. മാടത്തിനുള്ളിൽ ശുചി വരുത്തി പെണ്ണവൾ യാത്രയായി ദേവിയെ കൈത്തൊഴാൻ. പുലയത്തി പെണ്ണിനെ ദൂരെന്ന് കണ്ടപ്പോൾ ക്ഷേത്ര നടയടച്ചു. നടയിലെത്തിയ പെണ്ണിനെ നോക്കി ചുറ്റിനും നിന്നവർ പരിഹസിച്ചു. കണ്ണുനീരല്ല ദേവി തന്നടയിൽ, ആ പെണ്ണിൻ നോവിൻ നൊമ്പരങ്ങൾ. അവൾ അപമാന ഭാരത്താൽ തല താഴ്ത്തി തിരിച്ചുപോയി. ദേശത്തിൻ നിലകൾ മാറി എങ്ങും വിപത്തുകൾ പൊങ്ങി. നാൽക്കാലിയെല്ലാം ചത്തു തുടങ്ങി, പുഴകൾ പറ്റി വരണ്ടുപോയി. ദേവി ചൈതന്യം നശിച്ചുപോയി. അഷ്ടമംഗല്യത്തിൽ തെളിഞ്ഞു പെണ്ണിൻ ദുഃഖം ദേവി കോപം. ദേവിയും പെണ്ണിൻ അവതാരമല്ലേ, പെണ്ണിനെ ദേവിയായി കണ്ടിടണം. ദേവതകൾ മാത്രമല്ല ഭാരത സ്ത്രീകൾ തൻ ഭാവവിശുദ്ധിയായി ഇതിഹാസമായി അനവധി അങ്കനമായി. രത്നവല്ലി തൻ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തെക്കു തെക്കൊരു ദേശം ദാസിയാട്ടത്തിൽ പുകൾ പെറ്റ നാട്. ധനുമാസത്തിലെ കുളിരുള്ള പൗർണമിയിൽ ഋതുമതിയം കന്യകമാർ രാജാവിൻ മുന്നിൽ നൃത്തമാടും. രാത്രിയിൽ ദാസി വ്രതമെടുത്ത് കുടിലിൽ കഴിയുന്നു.
ആ രാത്രിയിൽ ആരെങ്ങാനും പുറത്തു വന്നാൽ ജീവിതാവസാനം വരെ രാജാവിൻ ദാസിയാകും. ഉത്തമപുരിയിലെ കുലീന കന്യക പാട്ടിലും നൃത്തത്തിലും ബഹുകേമി, മറ്റാരുമല്ല രത്നവല്ലി. കണ്ടാൽ കൊതിക്കുന്ന വൈഡൂര്യം കനകസഭാതലെ നൃത്തമാടുമ്പോൾ രാജാവിൻ കണ്ണിലെ കനവായി അവൾ രാജാവിനൊടുങ്ങാത്ത മോഹമായി. നൃത്തമെല്ലാം കഴിഞ്ഞ് വ്രതം നോറ്റ് വീട്ടിലിരുന്ന നേരം പുറത്തൊരു വിളി കേട്ട് കിളിവാതിലൂടെ നോക്കിയവൾ. എല്ലുപോൽ ശോഷിച്ച പടുവൃദ്ധൻ കൂനിക്കൂടി മൂടി പുതച്ച് നിൽക്കുവാനാകാതെ ഒരു പിടി ചോറിനായി യാചിക്കുന്നു. ജാനകവാതിൽ അടച്ചുവല്ലി വീടിന് വെളിയിൽ വന്നുകൂടാ. രാജാവിൻ ദൃഷ്ടിയിൽ പെട്ടുപോയാൽ ജീവിതം മരണതുല്യം. പുറത്തെ നിലവിളി നിലച്ചുപോയി, കേൾക്കുവാൻ കഴിയാത്ത ഞരക്കമായി. ഉത്തമയായ ആ പെണ്ണിൻ മനസ്സിന് ചാഞ്ചാട്ടമായി ഒരു പിടി ചോറുമായി പുറത്തു വന്നു. കുളം വടി കേട്ടു, പിന്തിരിഞ്ഞോടിയ പെണ്ണിന്റെ കാലിൽ പിടിച്ചു വൃദ്ധൻ. വേഷം മാറി വന്നൊരാ മന്ത്രി ചതിയറിഞ്ഞു പെണ്ണിൻ മനന്നൊന്നു. ഉദറിയോടിയ പെണ്ണിൻ ദുർവിധി വാതിലി ചേല കുരുങ്ങി നിന്നു. പെണ്ണിന്റെ ഉള്ളു പിടഞ്ഞു പോയി, ആടിനെ പോലവൾ വിറച്ചുകൊണ്ട്. പെണ്ണിന് വലുത് സ്വന്തം മാനമല്ലോ. വാതിൽ പടിയിൽ തലതല്ലി തലതല്ലി ജീവൻ വെടിഞ്ഞവൾ രത്നവല്ലി. നാരിയെ പൂജിച്ച നാട് ഇത്, പെണ്ണിനെ സ്നേഹിച്ച നാട്. ഇന്നു പെണ്ണിൻ മാനം വിലവേശുന്ന കിരാരന്മാരുടെ നാട്. മംഗല്യ പന്തലിൽ പൊന്നിൻ തുലാഭാരം, താലിച്ചരടിൽ ജീവപര്യന്തം. ഒരു തരി പൊന്നു കുറഞ്ഞു പോയാൽ അവഹേളനം, പിന്നെ നിത്യപീഡനം. ദിന്ദിന തരതന ദിന്ദിന തരതന ദിന്ദിന ദിന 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 ദിന. കൂട്ടുകൂടി കൂത്തുചൊല്ലും പുറത്തികൾ ഞങ്ങൾ, നാട്ടരങ്ങിൽ നന്മയോതുമല്ല തങ്കകൾ. നേരും നെറിയും തിരിച്ചറിയൂ, നിങ്ങൾ സത്യം നീതിയും തിരിച്ചെടുക്കൂ. ഒരു സ്നേഹത്തിൽ ലോകം പണിയുയർത്തൂ. സർവമംഗള മംഗല്യേ